ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാനിതാ ഒരു ലഞ്ച് വ്ളോഗിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നത്. ഈ ഒരു വീഡിയോന് വേണ്ടിയിട്ട് കുറച്ചാൾ ആവശ്യപ്പെട്ടിരുന്നു, നമ്മളെ തലശ്ശേരിയിലെ നല്ല ചോറും കറീൻ്റെ റെസിപ്പിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോറും കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ചോറും കറിയും തന്നെയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മളെ ലഞ്ച് എന്ന് പറയുന്നത് മീനും പച്ചക്കറിയും ചേർന്നിട്ടുള്ള ലഞ്ചാണ്. പിന്നെ ഞാൻ പച്ചക്കറി മാത്രമായിട്ടുള്ള വീഡിയോ ഒരു ദിവസം ഇടാം ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ചോറും കറിയും എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇന്ന് ഞാൻ ചോറുണ്ടാക്കുന്ന കറികൾ ചെമ്മീനും മുരിങ്ങവാളും വെച്ചിട്ടുള്ളൊരു കറിയും തേങ്ങച്ചാറാണ്, പിന്നെ അയില വറ്റിച്ചതും, പിന്നെ ക്യാരറ്റ് ബീൻസും കൂടിയിട്ട് വറുത്തത്, പിന്നെ ഒരു നല്ല തേങ്ങ ചമ്മന്തി, പിന്നെ മീൻ പൊരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് മീനെടുത്തിട്ട് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനിയിപ്പോൾ മുറിച്ച് വെക്കണം. പിന്നെ ഞാനെടുത്ത മീനിതാ, ഈ മീൻ നമ്മൾ അടയെന്നാണ് പറയൽ, നിങ്ങളെന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മളെ നാട്ടിൽ അടയെന്നാണ് കേട്ടോ പറയൽ. പിന്നെ അയിലുണ്ട്, പിന്നെ കുറച്ച് ചെമ്മീനുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് മുറിച്ചെടുക്കണം. അപ്പോൾ മീൻ ഞാനിപ്പോൾ വെള്ളം ഒഴിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി പിന്നെ ആദ്യം തന്നെ ചോറിന് വെള്ളം വെക്കട്ടെ, എന്നിട്ട് ചോറിന് അരിയെല്ലാം ഇട്ടതിന് ശേഷം മീൻ മുറിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചോറാടുന്ന് വെന്തോളല്ല മീൻ മുറിക്കുന്ന സമയം കൊണ്ട്. പിന്നെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ആരോ ഒരാൾ പറഞ്ഞിരുന്നു, പിന്നെ നിങ്ങൾക്ക് കുക്കറിൽ ചോറ് വെച്ചുകൂടെയെന്ന്. ഇത് പിന്നെ പെട്ടെന്ന് വേഗം അരിയാന്ന്. പിന്നെ അതുമല്ല, കുക്കറിൽ ചോറ് വെച്ചാൽ എന്താണെന്നറിയില്ല, എനിക്ക് ഒരു വെള്ളം കറി പോലെ ആകുന്നത് ശരിയാകാത്തതുകൊണ്ട് എന്താണെന്നറിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ തന്നെയാണ് വെക്കൽ. അല്ലെങ്കിലും ഇത് കുറച്ച് വേഗം വേകുന്ന അരിയായതുകൊണ്ട് പിന്നെ വലിയ ടൈമൊന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കലാന്ന്. അപ്പോൾ ഇത് ഞാൻ പിന്നെ ക്യാരറ്റും ബീൻസും വറുക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ഒന്ന് പുറത്തെടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടെ ഫ്രിഡ്ജ് തുറക്കാനാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം ഒരുമിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അരി കഴുകലാന്ന്. അപ്പോൾ ചോറിൻ്റെ വെള്ളം തിളക്കാനായിട്ടുണ്ട്. ഇനി അരി ഒന്ന് കഴുകിയിട്ട് അതിലേക്ക് ഇടാം. പിന്നെ ഞാൻ ഈ ഒരു അരി തന്നെയാണ് കേട്ടോ പിന്നെ സാധാരണ ചോറിനെടുക്കൽ, ഈ ഒരു മട്ട അരി. പിന്നെ ഈ ചുവന്ന അരി ചിലതെല്ലാം നല്ല വേവായിരിക്കും, ചിലതെല്ലാം വേഗം തന്നെ വെന്ത് കിട്ടും. ഇത് വേവ് കുറച്ച് കുറവാണ്, വേഗം തന്നെ വെന്ത് കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിതാ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇങ്ങനത്തെ സാധാരണ മീൻ കറിയെല്ലാം വെക്കുന്നതാണെങ്കിൽ ചോറിന് ഉപ്പിട്ട് കൊടുക്കും. ഇപ്പോൾ സാമ്പാറും ഇറച്ചിക്കറിയെല്ലാം വെക്കുന്നതാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കില്ല. എന്താണെന്നറിയില്ല, സാമ്പാറിന് ചോറിന് ഉപ്പിട്ടാൽ എനിക്കെന്തോ ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഇറച്ചിക്കറിയെല്ലാം കൂട്ടിയിട്ട് ചോറുന്നുമ്പോൾ ചോറിൽ ഉപ്പിട്ടാൽ ഇഷ്ടപ്പെടുന്നില്ല. ഇതുപോലെ മീൻ കറി, സാധാരണ നാടൻ മീൻ കറിയെല്ലാം വെക്കുന്നതാണെങ്കിൽ ചോറിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അങ്ങനെ ചോറും അടുപ്പത്താക്കിയിട്ട് ഞാനിതാ മീൻ മുറിക്കലാന്ന്. പിന്നെ ചെമ്മീൻ എപ്പം നമ്മൾ മുറിക്കുന്ന സമയത്ത് ഈ നാരൊന്ന് കളയണം, ഈ കറുത്ത നാര്, എന്നിട്ട് വേണം നമ്മൾ ചെമ്മീൻ വൃത്തിയാക്കിയിട്ട് എടുക്കാൻ. അങ്ങനെ മീൻ മുറിക്കൽ കഴിഞ്ഞ് ഇനി ഇതാ പിന്നെ ഈ ചെമ്മീൻ്റെ ചല്ലലൊന്ന് കളയണം. ഇത് ഞാൻ വേറെ തന്നെ ഒരു കവറിലാക്കിയിട്ട് കളഞ്ഞെടുക്കലാന്ന്. അല്ലെങ്കിൽ പിന്നെ മോന്തി വരെ നമ്മൾ രാത്രിയാണ് അധികം കച്ചറ കളയൽ. പിന്നെ ഇങ്ങനെ മീനെല്ലാം മുറിച്ച് വെച്ചാണെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ കളയും. അല്ലെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് ചെമ്മീൻ്റെ ചല്ലാവുമ്പോൾ പുറൻ്റെ ഉള്ളെല്ലാം വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അതുകൊണ്ട് വേഗം തന്നെ കളയലാന്ന് മീൻ മുറിച്ചന്ന് മീൻ ചല്ലലുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ മീൻ കയറ്റെടുത്തിട്ടുണ്ട്. ഇനി പിന്നെ ക്യാരറ്റും ബീൻസും ഒന്ന് മുറിച്ച് വെക്കട്ടെ, എന്നിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ച്. ഈ ക്യാരറ്റും ബീൻസും ഒന്നിച്ച് വറുത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ വെറും ക്യാരറ്റ് മാത്രം വറുത്താലും നല്ല രസമാണ്. നമ്മുടെ ഈ നാടൻ കറിക്കെല്ലാം പറ്റിയ വറവാണ് ഇങ്ങനെ ക്യാരറ്റും ബീൻസും ഒന്നിച്ച് വറുക്കൽ, പിന്നെ ക്യാരറ്റ് മാത്രമായിട്ട് വറുക്കൽ. പിന്നെ ഈ പച്ചക്കറിയിൽ ഞാൻ കുറച്ച് നേരം പിന്നെ വെള്ളത്തിൽ ലേശം വിനാഗിരിയും മഞ്ഞളെല്ലാം ഇട്ട് വെച്ചിട്ട് അങ്ങനെ കയറ്റ് എടുത്തിട്ടാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. വെറും വെള്ളത്തിൽ മാത്രമേ ഞാൻ കയറ്റെടുക്കല്ല, കുറച്ച് നേരം അങ്ങനെ പിന്നെ വെള്ളത്തിലിട്ട് വെക്കും, മഞ്ഞളും വിനാഗിരിയെല്ലാം ഇട്ടിട്ട്. പിന്നെ ഞാൻ അതൊന്നും ഇപ്പം വീഡിയോയിൽ കാണിക്കാത്തതെന്ന് വെച്ചാൽ വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനിതാ ക്യാരറ്റും ബീൻസെല്ലാം മുറിച്ചെടുക്കലാന്ന്. പിന്നെ ഇനി ഈ വറവിന് വേണ്ടിയിട്ട് കഷ്ണ ഉള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ കറിവേപ്പില, അതെല്ലാം ഞാനിതാ അതും കയറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വറവിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉള്ളി ചെറുതായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ഉള്ളി എടുത്താൽ മതി. ചെറിയ ഉള്ളി എന്ന് പറഞ്ഞാൽ നമ്മൾ സവാളൻ്റെ ചെറുതാണ്. പിന്നെ 2-3 പച്ചമുളക് കീറിയതും, പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും, പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും, ആവശ്യത്തിന് ഉപ്പും. നിങ്ങൾക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ 2 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് ചേർത്ത് കൊടുത്ത്. ഞാൻ ഇതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ ലേശം തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തേങ്ങ ഞാൻ കൂടുതൽ ഇട്ട് കൊടുക്കുന്നില്ല, മൈറഫ്ക്കൊക്കെ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ട് പിന്നെ ഞാൻ കൂടുതൽ ഇട്ട് കൊടുത്തിട്ടില്ല. അതിനിടയ്ക്ക് നമ്മൾ ചോറിടെ വന്നിട്ടുണ്ട്. ഇനി ചോറൊന്ന് വാർക്കട്ടെ. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ ഒരു കഞ്ഞിക്കാലം എന്ന് പറയുന്നത്. പിന്നെ ഇത് ഞാൻ മുമ്പേ ഇതിൻ്റെ തന്നെയാണ് വറുക്കൽ, ഈ ഒരു ചെറിയ ചെമ്പിൽ. പിന്നെ ഇവിടെ അങ്ങനെ കഞ്ഞിക്കാലൊന്നും കിട്ടുകയും ചെയ്യില്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതിലാണ് വറുക്കൽ.
ഇനി ഇതാ നമുക്ക് മുരിങ്ങവാളിൻ്റെ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഉള്ളിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തത്. ഇതാ ഇതുപോലത്തെ പീസാണ് എടുത്തത്. എന്നിട്ട് അത് ചെറുങ്ങനെ മുറിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു തക്കാളിയും 2-3 പച്ചമുളക് കീറിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും. എന്നിട്ട് ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മുരിങ്ങവാളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ 2 പിടി മുരിങ്ങവാളാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 2 ചെറിയ മുരിങ്ങവാൾ അതാണ് ഞാൻ എടുത്തത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. മുരിങ്ങവാൾ വേണ്ടല്ല, അതുകൊണ്ട് ഞാൻ 1.5 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. നമുക്കിത് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് ഇവിടുന്ന് വേകട്ടെ. മുരിങ്ങവാൾ വേകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങയാണ് എടുത്തത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കണേ. അപ്പോൾ ഞാൻ തേങ്ങ അട അരക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ മുരിങ്ങവാൾ ഏകദേശം ഇവിടെ വേകാനായിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വറവ് അടുപ്പത്താക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ചീനച്ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മിക്സാക്കി വെച്ച പിന്നെ ക്യാരറ്റ് ബീൻസ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിൽ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കുന്നില്ല. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറിയ തീരി വെച്ചിട്ട് അടിച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുന്നതാണ്. പിന്നെ ഇടയ്ക്ക് ഇതിൻ്റെ മൂടി തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പിന്നെ അടിക്ക് പിടിച്ചു. പിന്നെ വെള്ളം ചേർക്കാത്തല്ല, അപ്പോൾ ചെറിയ തീയിലും വെക്കാൻ നോക്കണം. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മുരിങ്ങവാളിയുടെ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കാം. ഇനി മിക്സിൻ്റെ ജാറിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ നിങ്ങളെ ഇഷ്ടത്തിന് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് എത്രയാണോ ഇട്ട് കൊടുക്കേണ്ടത് അത്ര ഇട്ട് കൊടുക്കാം. ചെമ്മീനും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ആ ചെമ്മീനും തേങ്ങയിലൊന്ന് വെന്ത് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വറവിട റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തീ ഓഫായി കൊടുക്കാം. എന്നിട്ട് അടുപ്പത്തുനിന്ന് ഇറക്കി വെക്കാം. ഇനി തേങ്ങരച്ച കറിയിലേക്ക് ചട്ടി അച്ചിട്ട് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഈ തേങ്ങരച്ച കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് അത്രയും മതി. ഇതിലുള്ള ചെമ്മീനും തേങ്ങയും പിന്നെ മുരിങ്ങാളെല്ലാം വെന്തല്ല, അപ്പോൾ കുറച്ച് നേരം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്താൽ മതി, 2-3 മിനിറ്റ്. അപ്പോൾ നമ്മൾ തേങ്ങരച്ച കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫായി കൊടുക്കാം. ഇനി അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മുളക് കറിയാണ്. നല്ല അയില വറ്റിച്ചത്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന കറി തന്നെയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇത്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ മൺചട്ടിയാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് കഷ്ണം ഉള്ളി മുറിച്ചിട്ട് കൊടുത്ത് ചെറുങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുക. ഒരു ഉള്ളിൻ്റെ ഒരു കാഭാഗം മതി, ചെറിയ ഉള്ളിൻ്റെ ഒരു കാഭാഗം മതി. പിന്നെ ഒരു തക്കാളിയും ഒരു പച്ചമുളക് കീറിയതും ഒരു തണ്ട് കറിവേപ്പില പിന്നെ മീനും ഇട്ട് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ 2 അല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്തിട്ട് പുളി പിഴിഞ്ഞ വെള്ളമില്ല അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്ന പുളിയാകണ്ട, അതുപോലെ തീരെ പുളിയില്ലാണ്ട് ആക്കുകയും ചെയ്യരുത്. പിന്നെ അതുപോലെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേ അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട. എന്നാലും പിന്നെ സാധാരണ ഒരു ലൈറ്റായിട്ടുള്ള മുളക് അറിയില്ല അതുപോലെ ഉണ്ടാകാൻ, അവിടെ നമ്മൾ വറ്റിച്ചെടുക്കുന്നതുകൊണ്ട് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മുളക് കറി തിളക്കുന്ന സമയത്ത് സ്പൂൺ വെച്ചിട്ട് ഇളക്കുമ്പോൾ പിന്നെ ശ്രദ്ധിക്കണം, മീൻ പൊട്ടിപ്പോരുത്, അല്ലെങ്കിൽ ഇതുപോലെ ചുറ്റിച്ചെടുക്കാം. അപ്പോൾ നമ്മളെ മുളക് കറിയിലുള്ള മീനെല്ലാം വെന്തിട്ട് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചട്ടി കാച്ചിട്ട് ഒഴിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിൽ ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് കടുവും പിന്നെ ഒരു ലേശം ഉലുവ ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല അടിപൊളി അയില വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിച്ചെടുക്കലാന്ന്. അപ്പോൾ ഞാനിതാ മീനിലേക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇതിൽ ഞാൻ വേറെ മസാലപ്പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. ഞാൻ സാധാരണ ഇങ്ങനത്തെ നാടൻ ചോറിന് പിന്നെ ഇങ്ങനെയാണ്
മീൻ പൊരിച്ചെടുക്കൽ. അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും പിന്നെ ഗരം മസാലപ്പൊടി ഇട്ടിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ലേശമൊന്ന് മുളക് പൊടിച്ച് തരട്ടെ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിതാ തേങ്ങ ചമ്മന്തി കൂടി ഉണ്ടാക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ലേശം തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ചെറിയ ഉള്ളിയില്ലേ, കുഞ്ഞുള്ളി, അത് ഒരു 2 എണ്ണം ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ലേശം കറിവേപ്പിലയും പിന്നെ കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് കൂടിപ്പോണ്ട, തേങ്ങയിൽ പെട്ടെന്ന് ഉപ്പ് പിടിക്കുന്നില്ല, അപ്പോൾ ഉപ്പ് ലേശം ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കാം. കൂടുതൽ ഫൈനായിട്ട് അങ്ങ് അരച്ചെടുക്കണ്ട, ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നല്ല രസമാണ് ചോറിന് കുഴച്ചിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. ഇത് അങ്ങനെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി മീൻ പൊരിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തിനും വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഇങ്ങനത്തെ നാടൻ ഫുഡിനെല്ലാം വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കാം. ഈ മീനെല്ലാം പൊരിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ നോക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ലേശ കറിവേപ്പില ഇട്ടിട്ട് ഈ മീനൊന്ന് പൊരിച്ചെടുക്കാം. മീനിൻ്റെ ഒരു ഭാഗം പൊരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ മീൻ പൊരിച്ച് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയല്ലാന്ന് നമ്മൾ സാധാരണ ഉച്ചക്ക് ഉണ്ടാക്കുന്ന ചോറും കറിയും. പിന്നെ ഓരോ ദിവസം ഓരോ മാറ്റങ്ങൾ ഉണ്ടാവുമേ, ഇതന്നെ ആയിരിക്കില്ല. അപ്പോൾ പിന്നെ ഞാൻ മുമ്പത്തെ വീഡിയോയിലെല്ലാം നല്ല ചോറും കറീൻ്റെ എല്ലാം റെസിപ്പികൾ ഇട്ടിനി. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ട് കണ്ടു നോക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ നിങ്ങൾ ഈ ഒരു അയില വറ്റിച്ച് എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ ഇതിലും കൂടുതൽ വറ്റിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കലുണ്ട്, അത് വരട്ടിയെന്ന് പറയാൻ. പക്ഷേങ്കിൽ നമ്മൾ അതിൽ ഇങ്ങനെ കടുവും പിന്നെ ഉലുവൊന്നും ഇട്ടിട്ട് അങ്ങനെ ചട്ടി കാച്ചൂല, ലാസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കലാന്ന്. പിന്നെ ഈ ഒരു മുരിങ്ങവാളും ചെമ്മീനും ഇട്ട കറിയില്ല, ഇത് നമ്മൾ അരിയറൊട്ടിക്ക് കൊടുക്കലുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് അരിയറൊട്ടിക്ക്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ചോറും കറിയും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.